कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे राम हरे कृष्ण। माता जी प्रणाम। हरे कृष्ण। ओम नमो भगवते वासुदेव। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीवशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताका स्वामिनिधि नामिने नमाचार्यपादाय निधाय कृपाप्रदायिने गौरगदामदाय नगरग्रामतारिणे नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे। हरे कृष्णा। जय जय भागवदा देवा जय जय भागवदा जय जय राधा कृष्ण स्वरूपा जय जय भागवदा देवा जय जय भागवदा। निगमकल्पतरोर्गलितं फलं सुखमुगादमृतद्रव संयुधं पिबद भागवतं रसमालयं मुहुरहो रसिका भुवि भावुका। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवती उत्तम श्लोके भक्तिर्भवति नष्टगी। मूकं करोति वाचालं पङ्कुं लङ्घयते गिरिं यत्कृपातमहं वन्दे परमानन्दमाधवं श्रीगुरुं दीनतारिणं। हरे कृष्णा। मदेक बंधो मत्संख्यन मद्गुरो मन्महादना मन्नष्टारग मद्भाग्य मदानंदा नमोस्तुते। ग्रंथराज श्रीमद् भागवतम की जय। श्रील प्रभुपाद की जय। श्री गुरु महाराज की जय। हरे कृष्णा। അന്താരാഷ്ട്ര കൃഷ്ണോപസമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. എവിടുന്ന ഓടി വന്നതെന്ന് പറഞ്ഞ
ഞാൻ അമ്പലത്തിൽ മാതാജി ഇന്ന് ഞങ്ങളുടെ ഒരു നെയ് സമർപ്പണം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഭഗവത്ഗീത ഗ്രൂപ്പിന്റെ അമ്പലത്തിലെ എല്ലാ വർഷവും 7 ദിവസത്തിന് ഫുള്ള് നെയ്വിളക്ക് കൊടുത്തുള്ള നെയ്യ് കൊണ്ടു കൊടുക്കും ഞങ്ങള്. ഹരേ കൃഷ്ണ. 10-12 കിലോ നെയ്യ്. അതിന്റെ സമർപ്പണത്തിന് പോയി. പിന്നെ ദീപാരാധന കണ്ടു, കളവെഴുത്തും പാട്ടും ഉണ്ടായിരുന്നു. അതും കണ്ട് തൊഴുതിട്ട് ഓടി വന്നതാ ഭാഗവത്. നാളെ കയറത്തില്ല കേട്ടോ. ഹരേ കൃഷ്ണ. നാളെ വിളക്കെടുക്കണം. നാളെ തിരുവാഭരണമൊക്കെ ചാർത്തുന്ന ദിവസം ഹരേ കൃഷ്ണ. വിഷ്ണുവിന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം. മാതാജി, ഞാൻ മാതാജിനെ പോലത്തെ ഒരാൾ അവിടെ ഭഗവാന്റെ അടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. എന്നിട്ട് ഞാൻ പോയി ചോദിച്ചു, നിങ്ങള് മായാമാതാജി അല്ല? ഞാൻ ഹരേ കൃഷ്ണ. മുടിയൊക്കെ അതുപോലെ തന്നെ കെട്ടിയിട്ടുണ്ട്, പക്ഷെ അത്ര നീളമില്ല. മാതാജിനെക്കാളും കുറച്ചും കൂടെ വണ്ണുണ്ടായിരുന്നു. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് മുഖം ശരിക്കും മാതാജി തന്നെ. ഹരേ കൃഷ്ണ. ഉടുപ്പില് കൃഷ്ണന്റെ അടുത്ത് ചോദിച്ചു ഞാൻ. ഉടുപ്പില്. ഞാൻ പോയി ചോദിച്ചു. അന്നേരം അല്ല, ഞാൻ ക്ലാസ്സിലൊക്കെ കയറാറുണ്ട്, അവരും ഇതന്നെ ഭക്തി തന്നെ. ഏതോ സ്ഥലം പറഞ്ഞു എനിക്ക്, ഞാൻ പിന്നെ മറന്നു. ഞാൻ പറഞ്ഞു അല്ല, ഞാനിങ്ങനെ മായാമാതാജി എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചേ ഇങ്ങനെ പെട്ടെന്ന് ഇവിടെ വന്നോന്ന് ഇങ്ങനെ വിചാരിച്ചു. അപ്പൊ ഞാൻ ചോദിക്കണോ വെച്ചു. അപ്പൊ എന്നോട് ഹസ്ബൻഡ് പറഞ്ഞു, അല്ല നീ ചോദിച്ചു നോക്ക്. ഞാൻ പറഞ്ഞു അല്ല മാതാജി അല്ല, എന്നാലും ആ ഫേസ് ശരിക്കും മാതാജി തന്നെ. ശരിക്കും കുറച്ച് ഹിപ്സ് അതാ പറയുന്നത്. അതെ, ഹിപ്സ് കുറച്ച് വണ്ണുണ്ട്, മുടി കുറച്ച് നീളം കുറവ്, കെട്ടിയതൊക്കെ അതന്നെ. ഞാൻ ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 3-4. മാതാജി ശ്ലോകമല്ല, ഭാവാർത്ഥമാണ് എടുക്കേണ്ടത്. ഭാവാർത്ഥമാണ് പറയുന്നത്. വൃദ്ധവേ. ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു എന്ന 13ാമത്തെ അധ്യായമാണ് നമ്മൾ ചർച്ച ചെയ്യണത്. അതില് വിദുരരുടെ ഉപദേശപ്രകാരം ധൃതരാഷ്ട്രയുടെ വനവാസയാത്രയും യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആദ്യം ദുര്യോധനാദികളുടെ അപമാനം മൂലം വിദുരര് കൊട്ടാരം ഉപേക്ഷിച്ച് യാത്ര പുറപ്പെട്ടിരുന്നു. അങ്ങനെ തീർത്ഥയാത്രയ്ക്ക് ശേഷം വീണ്ടും ഹസ്തിനപുരത്തിൽ തിരിച്ചെത്തിയപ്പോൾ ഒരുപാട് പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചിരുന്നു. ഒരുപാട് മഹത് വ്യക്തികളെ സന്ദർശിച്ചു. എല്ലാം അറിഞ്ഞ നിറവോടെ വീണ്ടും ധൃതരാഷ്ട്രയുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്, കൊട്ടാരത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. വിദുരരുടെ സംസാരത്തിൽ നിന്ന് എന്തൊക്കെ സംഭവിച്ചു എന്നാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ഗാന്ധാരി പറഞ്ഞു, പൃഥ പറഞ്ഞ ഗാന്ധാരിയുടെയും പൃഥയുടെയും കുറെ പറഞ്ഞു. പൃഥയുടെ കുറെ പറഞ്ഞു. കുറച്ച് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അതിനത് ഹരേ കൃഷ്ണ. പൃഥയുടെ മറ്റൊരു പേരെന്താണ്? കുന്തി. കുന്തി ഭോജൻ എന്ന വളർത്തച്ഛൻ കൊണ്ടുപോയതുകൊണ്ട് കുന്തി എന്ന് പേര് വന്നു. മഹാരാജാവ് ശൂരസേനന്റെ പുത്രിയും ശ്രീകൃഷ്ണ പിതാവായ വസുദേവരുടെ സഹോദരിയുമാണ് പൃഥ. പിന്നീട് മഹാരാജാവ് കുന്തി ഭോജൻ ദത്തെടുക്കയാൽ അവർ കുന്തി എന്നറിയപ്പെടുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ വിജയശക്തിയുടെ അവതാരമാണവർ. പരമദിവ്യോത്തമ പുരുഷന്റെ വിജയശക്തി അതിന്റെ ഒരു ഇപ്പൊ ഭഗവാന്റെ തന്നെ ഒരു പാർഷദനായിട്ടാണ് കുന്തി ദേവി വന്നിരിക്കുന്നത്. അവതാരമാണ് അവർ. ഉയർ ലോകങ്ങളിലെ സ്വർഗനിവാസികൾ കുന്തി ഭോജന്റെ കൊട്ടാരം സന്ദർശിക്കുന്നത് പതിവായിരുന്നു. അപ്പോൾ കുന്തി അവരുടെ സ്വീകരണത്തിനായി നിയുക്തയാക്കപ്പെട്ടിരുന്നു. ചെറുതായിരിക്കുമ്പോ തുടങ്ങി അത്രയും പക്വതയുള്ള ഒരു സ്ത്രീയായിരുന്നു കുന്തി ദേവി. ഒരിക്കൽ മഹായോഗിയായ ദുർവാസാവ് മഹർഷിക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താണ്? ദുർവാസാവ് ദേഷ്യം വരും. പിന്നെ എന്ത് ചെയ്യും? ശപിക്കും. അങ്ങനെ ശാപം കൊടുക്കണ ഒരു പ്രധാന നേതാവാണ് ദുർവാസ മഹർഷി. ഒരിക്കൽ മഹായോഗിയായ ദുർവാസ മഹർഷിയെയും സേവിക്കാനിടയായ, അപ്പൊ പെട്ടെന്ന് ആർക്കും ദുർവാസ മഹർഷിയെ സേവിച്ചിട്ട് നല്ലൊരു സർട്ടിഫിക്കറ്റ് കിട്ടാന്ന് വെച്ചാല് അത്ര എളുപ്പമല്ല. അങ്ങനെ സേവിക്കാൻ നിയുക്തയാക്കപ്പെട്ടിരുന്നു കുന്തിദേവി. ഒരിക്കൽ കുന്തിയുടെ ആത്മാർത്ഥമായ സേവനത്തെ സംപ്രീതനായ ദുർവാസ മുനി കുന്തിദേവി ആഗ്രഹിക്കുന്ന ഏത് ദേവനെയും ക്ഷണിച്ചു വരുത്തുന്നതിന് സാധ്യമാകുന്ന ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അതോടെ ജീവിതം കുട്ടിച്ചോറായി അല്ലേ?
അപ്പൊ ഏത് ദേവനെയും ക്ഷണിച്ചു വരുത്തുന്നതിന് സാധ്യമാകുന്ന ഒരു മന്ത്രമാണ് ഉപദേശിച്ചു കൊടുത്തു. ജിജ്ഞാസ കാരണം. അപ്പൊ ആ പ്രായത്തിന്റെ ഒരു ഇതും ജിജ്ഞാസയും കൊണ്ട് എന്തായി, അവൾ ഉടൻ തന്നെ സൂര്യദേവനെ വിളിച്ചു വരുത്തി. എന്നാൽ കുന്തിയുമായി ഇണചേരാനുള്ള സൂര്യദേവന്റെ ഇംഗിതത്തിന് അവർ വിസമ്മതിച്ചു. ഇതിനാണ് വിളിച്ചു വരുത്തണതെന്നുള്ളത് യുവതിയായ കുന്തി ദേവിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ വിളിച്ചു വരുത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് അവര് പോകുന്നില്ല. കുന്തി ദേവിയുമായി ഇണചേരാനുള്ള സൂര്യദേവന്റെ ഇംഗിതത്തിന് അവർ വിസമ്മതിച്ചു. എന്നാൽ സൂര്യദേവൻ അവളുടെ കന്യകാത്വത്തിന് നാശം സംഭവിക്കുകയില്ലെന്ന് വാഗ്ദാനം നൽകുകയാൽ കുന്തി സമ്മതിച്ചു. ആ കൂടിച്ചേരലിന്റെ ഫലമായി അവർ ഗർഭിണിയായി തീരുകയും കർണന് ജന്മം നൽകുകയും ചെയ്തു. അപ്പൊ സൂര്യന്റെ പുത്രനാണ് കർണൻ കുന്തിദേവിയുടെയും. സൂര്യന്റെ അനുഗ്രഹത്താൽ വീണ്ടും കന്യകയായി തീർന്ന അവൾ മാതാപിതാക്കളെ ഭയന്ന് നവജാത ശിശുവായ കർണനെ ഉപേക്ഷിച്ചു. അതിനുശേഷം യഥാർത്ഥ സ്വയംവര വേളയിൽ കുന്തി പാണ്ഡുവിനെ സ്വന്തം പതിയായി തിരഞ്ഞെടുത്തു. പാണ്ഡുവിനെയാണ് പതിയായി തിരഞ്ഞെടുത്തത്. പിൽക്കാലത്തെ മഹാരാജാവ് പാണ്ഡു കുടുംബജീവിതത്തിൽ നിന്നും വിരമിച്ച് വാനപ്രസ്ഥം സ്വീകരിക്കാൻ ആഗ്രഹിച്ചു. അത്തരമൊരു ജീവിതം സ്വീകരിക്കുന്നതിന് കുന്തി ദേവി തന്റെ പതിയെ അനുവദിച്ചില്ല. എന്നാൽ അവസാനം പാണ്ഡു മഹാരാജാവ് മറ്റു ഉചിതരായ വ്യക്തിത്വങ്ങളിൽ നിന്നും പുത്രന്മാരെ സ്വീകരിച്ച് മാതാവായി തീരാൻ കുന്തിക്ക് അനുവാദം നൽകി. അതായത് പാണ്ഡുവിന് ഒരു ശാപം ഉണ്ടായിരുന്നു. എന്താണ്? ഭാര്യയുമായി സംയോഗത്തിൽ ഏർപ്പെടുമ്പോൾ തല പൊട്ടിത്തെറിച്ച് മരിക്കും, അങ്ങനെ ഒരു ശാപം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് പിന്നെ മക്കളുണ്ടാവുന്നുള്ള പ്രതീക്ഷയില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ ദുർവാസ മഹർഷിയുടെ വരം ഓർമ്മയുള്ളത് കൊണ്ട് പറഞ്ഞ് അത് മനസ്സിലാക്കിയത് കൊണ്ട് പാണ്ഡു സമ്മതിച്ചുകൊണ്ട് പറഞ്ഞു, കുന്തി ദേവിക്ക് എന്ത് പറഞ്ഞു, മറ്റ് ഉചിതരായ വ്യക്തിത്വങ്ങളിൽ നിന്ന്, നല്ല ദേവന്മാരിൽ നിന്ന് പുത്രന്മാരെ സ്വീകരിച്ചുകൊള്ളൂ. അങ്ങനെ മാതാവായി തീരാൻ കുന്തിക്ക് അനുവാദം നൽകി. ഭർത്താവിന്റെ നിർദ്ദേശം ആദ്യം കുന്തി സ്വീകരിച്ചില്ലെങ്കിലും പാണ്ഡു സ്പഷ്ടമായ ദൃഷ്ടാന്തങ്ങൾ നിരത്തിയപ്പോൾ അവർ സമ്മതിച്ചു. എന്ത് പറഞ്ഞു? രാജ്യം അല്ലെങ്കിൽ അന്യാധീനമായി പോകും. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു വന്നപ്പോ സമ്മതിച്ചു. ഭർത്താവിന്റെ അനുവാദത്തോടെ മറ്റ് ദേവന്മാരെ സമീപിച്ച് കുട്ടികൾ ഉണ്ടാക്കാനുള്ള അനുവാദം കൊടുത്തു. സ്പഷ്ടമായ ദൃഷ്ടാന്തങ്ങൾ നിരത്തിയപ്പോൾ അവർ സമ്മതിച്ചു. അപ്രകാരം ദുർവാസ മുനി സമ്മാനിച്ച മന്ത്രശക്തിയാൽ കുന്തി ധർമ്മരാജനിൽ നിന്ന് യുധിഷ്ഠിരനും വായുദേവനിൽ നിന്ന് ഭീമനും സ്വർഗാധിപനായ ഇന്ദ്രനിൽ നിന്ന് അർജുനനും ജന്മം നൽകി. കുന്തി ദേവിക്ക് എത്ര മക്കളാണുള്ളത്? ഇവിടെ 3, കർണനും 4 മക്കളായില്ലേ? കർണൻ ഉൾപ്പെടെ മറ്റ് 2 പുത്രന്മാരായ നകുലനും സഹദേവനും മാദ്രിയിൽ പാണ്ഡുവിന് ജന്മം കൊണ്ടവരായിരുന്നു. മാദ്രിയിൽ നിന്നാണ്. ഇതുപോലെ തന്നെ ദേവന്മാരെ കൊണ്ട് ഇതാണ് നകുലനും സഹദേവനും. അങ്ങനെ പഞ്ചപാണ്ഡവന്മാര് ആണെങ്കിലും അവര് 6 പേരുണ്ടായിരുന്നു. മാദ്രിയിൽ പാണ്ഡുവിന് ജന്മം കൊണ്ടവരാ. പിന്നീട് മഹാരാജാവ് പാണ്ഡുവിന് ചെറുപ്പത്തിൽ മൃത്യു സംഭവിക്കയാൽ ദുഃഖാധിക്യത്താൽ കുന്തി മോഹാലസ്യപ്പെട്ടു. പാണ്ഡുവിന്റെ സഹപത്നിമാരായ കുന്തിയും മാദ്രിയും ചേർന്ന് കുന്തി പ്രായപൂർത്തിയാകാത്ത 5 പുത്രന്മാരുടെ പാണ്ഡവരുടെ പരിപാലനത്തിനായി ജീവിക്കണമെന്നും മാദ്രി സതി അനുഷ്ഠിച്ച് സ്വമേധയാ പതിയുടെ ഉടലിനൊപ്പം ചിതയിൽ പ്രവേശിക്കണമെന്നുമുള്ള തീരുമാനത്തിലെത്തി. അവസാനം എന്തായി, അവര് മാദ്രി പാണ്ഡുവിന്റെ ചിതയില് ചാടി ദേഹത്യാഗം ചെയ്തു. തദവസരത്തിൽ അവിടെ സന്നിഹിതരായിരുന്ന ശതശൃംഗനെ പോലുള്ള ശ്രേഷ്ഠരായ ഋഷിവര്യന്മാർ അവരുടെ ഈ തീരുമാനത്തെ അംഗീകരിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് ദുര്യോധന്റെ ഉപജാപങ്ങളാൽ പാണ്ഡവർ രാജ്യഭ്രഷ്ടരാക്കപ്പെട്ടപ്പോൾ കുന്തി പുത്രന്മാരെ അനുഗമിക്കുകയും ആ കാലഘട്ടത്തിൽ ഉണ്ടായ എല്ലാവിധ ക്ലേശങ്ങളും തുല്യമായി അനുഭവിക്കുകയും ചെയ്തു. ദുര്യോധന്റെ ഉപജാപങ്ങളാല് യുധിഷ്ഠിരൻ ആയിരുന്നപ്പ രാജാവ് മക്കളും ഒക്കെ പ്രായപൂർത്തിയാകുമ്പോൾ പാണ്ഡുവിന്റെ മക്കൾക്ക് കൊടുക്കാം എന്നൊരു കണ്ടീഷൻ വെച്ചുകൊണ്ടാണ് ധൃതരാഷ്ട്ര രാജ്യഭാരം ഏറ്റെടുത്തത്. പക്ഷെ
ദുര്യോധനൻ വന്നോടുകൂടി ദുര്യോധന് ധൃതരാഷ്ട്രയുടെ ആധിപത്യം കഴിയുമ്പോ രാജ്യം എന്റേതാണ് എന്നുള്ളൊരു മട്ടിലായി പാണ്ഡവരെ എന്തായാലും ആ ഭാഗത്ത് പോലും അടുപ്പിക്കില്ല എന്നുള്ളൊരു മട്ടില് ദുര്യോധന്റെ ഉപജാപങ്ങളാൽ പാണ്ഡവർ രാജ്യഭ്രഷ്ടരാക്കിയപ്പോൾ കള്ളച്ചൂത് കളിച്ച് രാജ്യത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. അപ്പൊ എന്ത് ചെയ്തു? ആ കാലഘട്ടത്തിലുണ്ടായ എല്ലാവിധ ക്ലേശങ്ങളും തുല്യമായി അനുഭവിക്കാൻ കുന്തി ദേവിയും കൂടി പോയി. വനവാസകാലത്തെ രാക്ഷസ കന്യകയായ ഹിഡിംബ ഭീമസേനെ ഭർത്താവായി ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു. ഭീമൻ നിരസിച്ചപ്പോൾ അവൾ കുന്തി ദേവിയെയും യുധിഷ്ഠിരനെയും സമീപിച്ചു. അവർ ഹിഡിംബയുടെ അപേക്ഷ സ്വീകരിക്കുകയും അവൾക്കൊരു പുത്രനെ നൽകാനും ഭീമനോട് ആജ്ഞാപിച്ചു. ആ സംയോഗത്തിന്റെ ഫലമായി ഘടോത്കജൻ ജന്മമെടുക്കുകയും അദ്ദേഹം പിതാവിനോടൊപ്പം കൗരവർക്കെതിരായി അതിധീരമായി പോരാടുകയും ചെയ്തു. അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തില് അദ്ദേഹം പിതാവിനോടൊപ്പമായിരുന്നു. ആ വനവാസകാലത്തെ ബഗൻ എന്ന അസുരനാൽ വിഷമാവസ്ഥയിലായി അവർ ഒരു ബ്രാഹ്മണ കുടുംബത്തോടൊപ്പം വസിച്ചിരുന്നു. ആ കഥയൊക്കെ അറിയണല്ലോ അല്ലെ. ബഗാസുരൻ സൃഷ്ടിക്കുന്ന ഉപദ്രവങ്ങളിൽ നിന്നും ബ്രാഹ്മണ കുടുംബത്തെ രക്ഷിക്കാനായി ആ അസുരനെ വധിക്കാൻ കുന്തി ഭീമനോട് ആജ്ഞാപിച്ചു. ഒരു ദിവസം ബ്രാഹ്മണ കുടുംബം ഒന്നടങ്കം കരയായിരുന്നു. ഞാൻ പോകാന്ന് പറഞ്ഞുകൊണ്ട്. കേട്ടിട്ടുണ്ടല്ലോ ആ കഥ? അത് കാരണം കുന്തി ദേവി ഭീമനോട് പറഞ്ഞു, നീ പൊയ്ക്കോ, എനിക്ക് ഭക്ഷണവും കിട്ടും, ഈ ഒരു കാര്യം നടന്നു കിട്ടും എന്നുള്ള മട്ടിയില് ഭീമനെ പറഞ്ഞയച്ചു. പാഞ്ചാല ദേശത്തേക്ക് യാത്രാവാൻ കുന്തി അങ്ങനെ കുന്തി പറയുന്നത് അനുസരിച്ചാണ് മക്കളൊക്കെ ജീവിച്ചിരുന്നത് എന്ന് കാണിക്കുകയാണ് ഇവിടെ. കുന്തി ഭീമനോടാണ് ആ ബ്രാഹ്മണ കുടുംബത്തെ രക്ഷിക്കാനായി പറഞ്ഞത്. ബഗനെ വധിച്ചു, ആ കുടുംബത്തെ രക്ഷിച്ചു. പാഞ്ചാല ദേശത്തേക്ക് യാത്രയാവാൻ കുന്തി യുധിഷ്ഠിരനോട് നിർദ്ദേശിച്ചു. ഈ പാഞ്ചാല ദേശത്തിൽ വെച്ച് ദ്രൗപദിയെ അർജുനൻ സ്വന്തമാക്കി. എന്നാൽ കുന്തിയുടെ ആജ്ഞപ്രകാരം പഞ്ചപാണ്ഡവരും ഒരുപോലെ ദ്രൗപദി അഥവാ പാഞ്ചാലിയുടെ ഭർത്താക്കന്മാരായി തീർന്നു. അമ്മ കാണുന്നതിന് മുമ്പ് ഇന്നത്തെ ഇത് കഴിഞ്ഞിട്ട് ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, എന്ത് വേണ്ടെന്ന് ചോദിച്ചപ്പോ 5 പേരും പങ്കിട്ടെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പാഞ്ചാലിയായി വിവാഹം ചെയ്തു. തന്റെ ആദ്യ പുത്രനായ കർണനെ കുന്തി ദേവി ഒരിക്കലും വിസ്മരിച്ചിരുന്നില്ല. കുരുക്ഷേത്ര യുദ്ധത്തിൽ കർണന്റെ മരണം സംഭവിച്ച ശേഷം അവർ വിലപിക്കുകയും മഹാരാജാവ് പാണ്ഡുവിനെ പരിണയിക്കുന്നതിന് മുമ്പ് തനിക്കുണ്ടായ മൂത്ത പുത്രനാണ് കർണൻ എന്ന് മറ്റു പുത്രന്മാരോട് തുറന്നു പറയുകയും ചെയ്തു. അപ്പൊ മാത്രമേ പറഞ്ഞുള്ളൂ. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ സ്വഭവനത്തിലേക്ക് മടങ്ങി പോകുമ്പോൾ ഭഗവാനോടുള്ള കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ അതിമനോഹരമായി വിശദീകരിച്ചിട്ടുണ്ട്. അതിന് ഭാഗവതത്തിൽ എന്താണ് പേര്? കുന്തി സ്തുതി എന്ന് പറഞ്ഞിട്ടുള്ളത്. അനന്തരം ഗാന്ധാരിയോടൊപ്പം കഠിന തപശ്ചര്യ അനുഷ്ഠിക്കാൻ അവർ വനത്തിലേക്ക് യാത്രയായി. കുന്തി സ്തുതി എന്ന് പറഞ്ഞ വേറെ ഒരു പുസ്തകം തന്നെയുണ്ട്. അത് വായിച്ചാലും നമ്മൾക്ക് എല്ലാ ശ്ലോകങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും എല്ലാം ഉണ്ട്. കുന്തി സ്തുതി എന്ന് പറഞ്ഞ ഒരു ബുക്കുണ്ട്. അത് ശ്രീല പ്രഭു തന്നെയാണ് ഭാവാർത്ഥമൊക്കെ എഴുതിയിട്ട് നല്ല ഇതാണ് വായിക്കാൻ. കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ അതിമനോഹരമായി വിശദീകരിച്ചിട്ടുണ്ട്. അനന്തരം ഗാന്ധാരിയോടൊപ്പം കഠിന തപശ്ചര്യ അനുഷ്ഠിക്കാൻ അവർ വനത്തിലേക്ക് യാത്രയായി. ഓരോ 30 ദിവസത്തിന് ശേഷം മാത്രം ഭക്ഷണം കഴിച്ചിരുന്ന അവർ ഒടുവിൽ തീവ്രമായ ധ്യാനത്തിൽ ഉപവിഷ്ടയാകുകയും പിന്നീട് കാട്ടുതീയിൽ എരിഞ്ഞടങ്ങുകയും ചെയ്തു. ഓരോ 30 ദിവസത്തിന് ശേഷം നമ്മൾ ഒരു ദിവസം ഏകാദശിയെടുക്കുമ്പോഴത്തേനും പിറ്റേ ദിവസം എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതി എന്നുള്ളൊരു മട്ടാണ് അല്ലെ. ഭക്ഷണം കഴിച്ചിരുന്നവര് ഒടുവിൽ തീവ്രമായ ധ്യാനത്തിൽ ഉപവിഷ്ടയാകുകയും പിന്നീട് കാട്ടുതീയിൽ എരിഞ്ഞടങ്ങുകയും ചെയ്തു. അതാണ് കുന്തി ദേവിയുടെ കഥ. ഇനി ദ്രൗപദി ആരാണ്? പാഞ്ചാലി. മഹാരാജാവ് ദ്രുപദന്റെ ചാരിത്രവതിയായ പുത്രി. ദ്രുപദനും ദ്രോണരും അല്ലെ. അതില് ദ്രുപദന്റെ ഏറ്റവും ചാരിത്രവതിയായ പുത്രിയും ഇന്ദ്രന്റെ പത്നിയായ ശചീദേവിയുടെ ഭാഗിക അവതാരവുമാണ് ദ്രൗപദി.
എന്താണ് ശചി ദേവിയുടെ ഭാഗിക അവതാരവുമാണ് ദ്രൗപദി. അപ്പൊ ഇവരൊന്നും യഥാർത്ഥത്തില് സാധാരണ ജീവാത്മാക്കളല്ല. യജമുനിയുടെ മേൽനോട്ടത്തിൽ മഹാരാജാവ് ദ്രുപദൻ മഹത്തായ ഒരു യജ്ഞം അനുഷ്ഠിക്കുകയും അതിൽ ആദ്യത്തെ യജ്ഞ സമർപ്പണത്തിൽ ദൃഷ്ടദ്യുമ്നൻ ജാതനായി. രണ്ടാമത്തേതിൽ ദ്രൗപദി സംജാതയാകുകയും ചെയ്തു. ആകയാൽ ദ്രൗപദി ദൃഷ്ടദ്യുമ്നന്റെ സഹോദരിയാകുന്നു. പാഞ്ചാലി എന്നും അവൾ അറിയപ്പെടുന്നു. പഞ്ചപാണ്ഡവർ അവരുടെ എല്ലാം പത്നിയായി സ്വീകരിച്ച പാഞ്ചാലി അവരിൽ ഓരോരുത്തരിലും ഓരോ പുത്രന്മാർക്ക് ജന്മം നൽകി. പ്രതിവിന്ധ്യൻ യുധിഷ്ഠിരനും, സുതസോമൻ ഭീമസേനനും, ശ്രുതകീർത്തി അർജുനനും, ശതാനീകൻ നകുലനും, ശ്രുതകർമ്മൻ സഹദേവനും ജനിച്ച പുത്രന്മാരായിരുന്നു. ഒരേ വർഷം ഓരോരുത്തരുടെ കൂടെ അങ്ങനെയായിരുന്നു അവള് താമസിച്ചിരുന്നത്. ഭർത്തമാതാവായ കുന്തിദേവിക്ക് സമാനമായി അതിസൗന്ദര്യവതിയായ യുവതിയായി ദ്രൗപദിയെ വർണ്ണിച്ചിരിക്കുന്നു. അപ്പൊ കുന്തിദേവിയും അത്രയും സൗന്ദര്യമുള്ളതാണ്. അതുപോലെ അതിനേക്കാൾ സൗന്ദര്യവതിയായ യുവതിയായിട്ടാണ് ദ്രൗപദിയെ വർണ്ണിച്ചിരിക്കുന്നു. കൃഷ്ണ എന്ന നാമധേയത്തിൽ വിളിക്കപ്പെടണമെന്നും അനേകം ക്ഷത്രിയരുടെ മൃത്യുവിന് ഹേതുവായി തീരാനായി ജന്മം കൊണ്ടവളാണെന്നും ജാതകമൊക്കെ എഴുതിയപ്പോ എന്താ പറഞ്ഞിരിക്കണ? കൃഷ്ണ എന്ന് ആണ് വിളിക്കേണ്ടത്. അനേകം ക്ഷത്രിയരുടെ മൃത്യുവിന് ഹേതുവായി തീരാനായി ജന്മം കൊണ്ടവളാണെന്നും ദ്രൗപദിയുടെ ജനനവേളയിൽ അശരീരി ഉണ്ടായി. അപ്പൊ എല്ലാം ഭഗവാന്റെ പദ്ധതിയാണ് അല്ലെ. നമ്മള് അതിലൊരു ഭാഗാവേ വേണ്ടു. ദ്രൗപദിയുടെ ജനനവേളയിൽ അശരീരി ഉണ്ടായി. മഹാദേവൻ ശങ്കരന്റെ അനുഗ്രഹത്താൽ തുല്യയോഗ്യരായ 5 ഭർത്താക്കന്മാരെ അവൾക്ക് ലഭിച്ചു. ദ്രൗപദിയുടെ സ്വയംവരത്തിൽ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള രാജാക്കന്മാരും രാജകുമാരന്മാരും ക്ഷണിക്കപ്പെട്ടിരുന്നു. പാണ്ഡവർ വനത്തിൽ ഒളിച്ചു താമസിക്കുമ്പോഴാണ് അവരുമായുള്ള ദ്രൗപദിയുടെ വിവാഹം. എന്നാൽ അവർ കൊട്ടാരത്തിലേക്ക് മടങ്ങിയപ്പോൾ ദ്രുപദൻ അവർക്ക് അളവറ്റ സമ്പത്ത് സ്ത്രീധനമായി നൽകി. ധൃതരാഷ്ട്രരുടെ എല്ലാ പുത്രവധുക്കളും ദ്രൗപദിയെ നല്ലവണ്ണം സ്വീകരിച്ചു. ദ്രൗപദിയെ ചൂതുകളിയിൽ നഷ്ടപ്പെട്ടപ്പോൾ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ള ഗുരുജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ട് പോലും ഈ 5 ഭർത്താക്കന്മാര് ഉണ്ട്, ഭീഷ്മര് ദ്രോണരുണ്ട്, ഇവരൊക്കെ ഉണ്ടായിട്ടും ദ്രൗപദിയെ ബലാത്കാരമായി രാജസദസ്സിൽ വലിച്ചിഴച്ചു കൊണ്ടുവരികയും ദുശാസനൻ അവളെ വിവസ്ത്രയായി കാണാൻ പരിശ്രമിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാഭക്തിയായിരുന്ന അവളുടെ പ്രാർത്ഥനയാൽ ഭഗവാൻ സ്വയം അതിരറ്റ ഉടയാടയായി തീർന്ന് ആ അപമാനത്തിൽ നിന്നും അവളെ രക്ഷിച്ചു. ഇതൊക്കെ നമുക്കറിയാം അല്ലെ. സാരി പൊത്തിപ്പിടിച്ചോണ്ട് ഭഗവാനെ വിളിച്ചു. അവസാനം 2 കൈയും പൊക്കിക്കൊണ്ട് ശരണാഗതി നേടിയപ്പോൾ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് സാരി ആയിട്ട് ഭഗവാൻ അവളെ അപമാനത്തിൽ നിന്നും രക്ഷിച്ചു. ജടാസുരൻ എന്ന അസുരൻ ദ്രൗപദിയെ അപഹരിച്ചപ്പോൾ രണ്ടാമത്തെ ഭർത്താവായ ഭീമസേനൻ അവനെ വധിച്ച് അവളെ രക്ഷിച്ചു. ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ ദുർവാസാവ മഹർഷിയുടെ ശാപത്തിൽ നിന്നും ദ്രൗപദി പാണ്ഡവരെ രക്ഷിച്ചു. വിരാട രാജാവിന്റെ കൊട്ടാരത്തിൽ പാണ്ഡവർ അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന കാലം ദ്രൗപദിയുടെ അസുലഭ സൗന്ദര്യത്താൽ കീചകൻ ആകർഷിതനായി തീർന്നു. അവിടെ വെച്ചല്ലേ. എന്നിട്ട് ഭീമനുമായുള്ള പദ്ധതിയാൽ ആ ദുഷ്ടൻ വധിക്കപ്പെട്ടു. അപ്പൊ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമനാണ്. കൗരവർക്ക് അത് മനസ്സിലാക്കി. അവിടെ അജ്ഞാതവാസത്തിലാണെങ്കിലും അപ്പോഴത്തേനൊക്കെ സമയം കഴിഞ്ഞു. അത് കാരണം പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അന്ത്യഘട്ടത്തിൽ യുധിഷ്ഠിരനെയും മറ്റ് പതിമാരെയും അനുഗമിച്ച ദ്രൗപദി മാർഗമധ്യേ നിലം പതിച്ചു. അവളുടെ പതനത്തിന് കാരണം മഹാരാജാവ് യുധിഷ്ഠിരൻ വിശദമാക്കിയെങ്കിലും യുധിഷ്ഠിരൻ സ്വർഗലോകത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ ഐശ്വര്യ ദേവതയായി ശോഭയോടെ വിളങ്ങുന്ന ദ്രൗപദിയെ കണ്ടു. ഈ 5 പേരും നടക്കണതിൻ്റെ ഇടയ്ക്ക് ഓരോരുത്തർ വീണു പോണത് അല്ലേ. അതൊക്കെ നമ്മ പണ്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് പറഞ്ഞോണ്ട് പക്ഷെ അവിടെ ചെന്നപ്പോള് ഏറ്റവും ആദ്യം ദ്രൗപദി അവിടെ ഐശ്വര്യ ദേവതയായിട്ട് ശോഭയോടെ വിളങ്ങുന്ന ദ്രൗപദിയെ കണ്ടു.
അടുത്ത സുഭദ്ര. സുഭദ്ര ആരാണ്? സുഭദ്ര കൃഷ്ണന്റെ ഭാര്യ. പെങ്ങള്, സഹോദരി. ഭഗവാന്റെ സഹോദരിയും വസുദേവ പുത്രി ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരി. എന്താണ്? കൃഷ്ണ ഭഗവാന്റെ സഹോദരി. പിന്നെ ആരാണ്? അർജുനൻ അർജുനൻ കട്ടോണ്ട് പോന്നേണ് അല്ലെ? അർജുനൻ പിടിച്ചോണ്ട് പോന്നു സഹോദരന്റെ സമ്മതത്തോടുകൂടി. വസുദേവ പുത്രിയും ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരിയുമാണ് സുഭദ്ര. അവൾ വസുദേവരുടെ പ്രിയപുത്രി മാത്രമായിരുന്നില്ല, ശ്രീകൃഷ്ണന്റെയും ബലദേവന്റെയും വളരെ പ്രിയപ്പെട്ട സഹോദരിയുമായിരുന്നു. ജഗന്നാഥപുരിയിലെ വിഗ്രഹം ഭഗവാനും സഹോദരി സുഭദ്രയും ബലരാമനും. ഇരു സഹോദരന്മാരും സഹോദരിയും പ്രസിദ്ധമായ പുരി ജഗന്നാഥ ക്ഷേത്രത്തെ പ്രതിനിധീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നും ദിവസേന ആയിരക്കണക്കിന് തീർത്ഥാടകർ ജഗന്നാഥ ക്ഷേത്രം സഞ്ചരിക്കുന്നു. സൂര്യഗ്രഹണ വേളയിൽ ഭഗവാൻ കുരുക്ഷേത്രം സന്ദർശിക്കുന്നതും അനന്തരം അദ്ദേഹം വൃന്ദാവനവാസികളുമായി സന്ധിക്കുന്നതിൻ്റെയും സ്മരണാർത്ഥമാണ് ഈ ക്ഷേത്രം. ഈ സന്ദർഭത്തിലെ രാധാകൃഷ്ണന്മാരുടെ സമാഗമം അത്യധികം കരുണാത്മകമാകുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു രാധാറാണിയുടെ ഹർഷോന്മാദത്തിൽ ജഗന്നാഥപുരിയിൽ എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാന് വേണ്ടി കേണിയിരുന്നു. അർജുനൻ ദ്വാരകയിൽ വസിച്ചിരുന്ന വേളയിൽ സുഭദ്രയെ തന്റെ പത്നിയായി ലഭിക്കണമെന്ന ആഗ്രഹം ശ്രീകൃഷ്ണ ഭഗവാനെ അറിയിച്ചു. തന്റെ ജ്യേഷ്ഠനായ ഭഗവാൻ ബലദേവൻ സുഭദ്രയുടെ വിവാഹം മറ്റൊരിടത്ത് ഒരുക്കുകയാണെന്ന് മനസ്സിലാക്കിയിരുന്ന ശ്രീകൃഷ്ണൻ ബലദേവന്റെ ഒരുക്കങ്ങൾക്ക് എതിരു നിൽക്കാൻ ധൈര്യപ്പെടാത്തതിനാൽ എന്ത് പറഞ്ഞു? സുഭദ്രയെ അപഹരിച്ചു അർജുനൻ ഉപദേശിച്ചു. ചേട്ടനായിട്ട് ഒരു വാക്ക് തർക്കത്തിനില്ല, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും, എനിക്ക് സാമർത്ഥ്യം ഉണ്ടെങ്കിൽ അവളെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവരെല്ലാവരും രൈവത പർവ്വതത്തിൽ ഉല്ലാസയാത്ര പോയ വേളയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പദ്ധതി അനുസരിച്ച് അർജുനൻ സുഭദ്രയെ അപഹരിക്കുന്നതിൽ വിജയിച്ചു. ശ്രീ ബലദേവൻ അർജുനനോട് അത്യന്തം കോപിഷ്ഠനാകുകയും അർജുനനെ വധിക്കാൻ തുനിയുകയും ചെയ്തു. എന്നാൽ അർജുനന് മാപ്പ് നൽകാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ജ്യേഷ്ഠനോട് അപേക്ഷിച്ചു. അനന്തരം സുഭദ്രയെ അർജുനൻ യഥാവിധി പരിണയിക്കുകയും സുഭദ്രയില് അർജുനന് ലഭിച്ച മകനാണ് അഭിമന്യു ജനിക്കുകയും ചെയ്തു. അഭിമന്യുവിന്റെ അകാല മരണത്തിൽ സുഭദ്ര അത്യധികം മനക്ലേശം അനുഭവിച്ചു. എന്നാൽ പരീക്ഷത്തിന്റെ ജനനത്തിൽ അപ്പൊ അഭിമന്യുവിന്റെ ഭാര്യയുടെ പേര് പരീക്ഷത്തിന്റെ ജനനത്തിൽ സുഭദ്ര സന്തോഷവതിയാകുകയും ആശ്വസിക്കുകയും ചെയ്തു. അപ്പൊ അതിനു മുന്നേ തന്നെ കുട്ടി ജന്മമെടുത്തിരുന്നു. ഭഗവാൻ അതിനെ സംരക്ഷിച്ചു. അങ്ങനെയാണ് പരീക്ഷത്ത് ജനിക്കുന്നു. പരീക്ഷത്ത് ജനിക്കുന്നത് കാരണമാണ് നമ്മൾക്ക് ഭാഗവതം ലഭിച്ചത്. ശ്ലോകം 5. പ്രത്യുജഗ്മു പ്രഹർഷേണ പ്രാണം ത്വന്വ ഇവാഗതം അഭിസംഗമ്യ വിധിവത് പരിഷ്വംഗാഭിവാദനൈഹി. പ്രതി ജഗ്മു പോയി പ്രഹർഷേണ അത്യന്തം സന്തോഷത്തോടെ പ്രാണം ജീവൻ തന്വഹ ശരീരത്തിൽ ഇവ ആഗതം പുനരാഗമിച്ചു അഭ്യസംഗമ്യ കൊണ്ട് വിധിവത്ത് രീതിയിൽ പരിശങ്ക ആശ്ലേഷിച്ചുകൊണ്ട് അഭിവാദനൈഹി ഭാവാർത്ഥം ശിലപ്രഭുവാദ് ജയ് ശിലപ്രഭുവാദ്. സ്വശരീരങ്ങളിൽ പ്രാണൻ പുനരാഗമിച്ചതുപോലെ അത്യന്തം ആനന്ദ അതിരേകത്തോടെ അവരെല്ലാം അദ്ദേഹത്തെ സമീപിച്ചു. അവർ പ്രണാമങ്ങൾ കൈമാറുകയും ആശ്ലേഷിക്കുകയും ചെയ്തുകൊണ്ട് ഉചിതമായി പരസ്പരം സ്വാഗതമരുളി. ആരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? വിതുരരെ കുറിച്ച്. വിതുരര് ആദ്യം ദുര്യോധനാദികളുടെ ഇതൊക്കെ കേട്ട് കൊട്ടാരം വിട്ടു പോയിരുന്നു. അതിനുശേഷം
ധൃതരാഷ്ട്രരുടെ അതിനുശേഷം തീർത്ഥയാത്രയ്ക്ക് ശേഷം ഹസ്തിനപുരത്തിലേക്ക് തിരിച്ചെത്തി ഒരുപാട് പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചു. അവസാനം മൈത്രേയ മുനിയുടെ ആയിട്ട് അല്ലെ മുനിയുടെ ഉപദേശമൊക്കെ കിട്ടി. ആയ അറിവോടെയാണ് ഇവിടെ തിരിച്ചെത്തിയിരിക്കുന്നത്. പ്രജ്ഞയുടെ അഭാവത്തിൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും നിഷ്ക്രിയമായിത്തീരുന്നു. എന്നാൽ അവബോധം പുനരാഗമിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും ക്രിയാത്മകമാവുകയും അസ്തിത്വം തന്നെ ആനന്ദപ്രദമായി തീരുകയും ചെയ്യുന്നു. കൗരവകുലത്തിലെ അംഗങ്ങൾ വിതുരരോട് അതിരേകമായി പ്രിയമുള്ളവരാകിയാൽ കൊട്ടാരത്തിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ അഭാവം നിഷ്ക്രിയാവസ്ഥയ്ക്ക് സമാനമായിരുന്നു. അദ്ദേഹത്തിന് എല്ലാവർക്കും വളരെ നല്ല മതിപ്പായിരുന്നു. അപ്പൊ അദ്ദേഹം കുറെ കാലമായിട്ട് കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ തിരിച്ചെത്തിയപ്പോ വലിയ സന്തോഷമായി. അപ്പൊ രാജകൊട്ടാരത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ പുനരാഗമനം ഏവർക്കും പ്രദായകമായിരുന്നു. ശ്ലോകം 6. മുമുചു പ്രേമ ബാഷ്പൗഖം വിരഹൗ തണ്ഡ്യകാദരാഹ രാജാ തമർഹയാചക്രേ കൃതാസന പരിഗ്രഹം. മുമുചുഹു നിസ്സരിച്ചു, പ്രേമ സ്നേഹപൂർവമായ, ബാഷ്പ ഓഘം വികാരാവേശത്താലുള്ള ബാഷ്പം, വിരഹം, ഔത്കണ്ഠ്യ ഉത്കണ്ഠ, കാതരാഹ വേദനിക്കപ്പെടുകയാൽ, രാജ രാജൻ തം അദ്ദേഹത്തിന് അല്ലെങ്കിൽ വിതുരർക്ക് അർഹയാം ചക്രേ സ്വീകരണം അർപ്പിച്ചു, കൃത വഹിക്കുക, ആസന ഇടം, പരിഗ്രഹം സജ്ജീകരണം, വിവർത്തനം ഭാവാർത്ഥമില്ല. ഉത്കണ്ഠയാലും ദീർഘകാലത്തെ വിരഹത്താലും അവരെല്ലാവരും സ്നേഹബാഷ്പങ്ങൾ പൊഴിച്ചു. പെട്ടെന്ന് കണ്ടപ്പോ സന്തോഷ കണ്ണീരുണ്ടായി. അനന്തരം രാജാവ് യുധിഷ്ഠിരൻ അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിക്കാനും ഉപവിഷ്ടനാക്കാനുമുള്ള സജ്ജീകരണങ്ങൾ നടത്തി. ശ്ലോകം 7. തം ഭുക്തവന്തം വിശ്രാന്തമാസീനം സുഖമാസനെ പ്രശ്രയാവനദോ രാജാ പ്രാഹ തേഷാം ച ശൃണ്വതാം. തം അദ്ദേഹത്തെ അല്ലെങ്കിൽ ഇവിടെ വിതുരരെ ഭുക്തവന്തം അദ്ദേഹത്തിന് വേണ്ടുവോളം ഭക്ഷണം നൽകിയതിനു ശേഷം, വിശ്രാന്തം വിശ്രമിച്ചതിനു ശേഷം, ആസീനം ഉപവിഷ്ടനായി, സുഖം ആസനെ സുഖമായ ഇരിപ്പിടത്തിലൊക്കെ ആസനസ്ഥനാക്കി, പ്രശയ അവനദ മാന്യനായിരുന്നു, വിനീതനായിരുന്നു അദ്ദേഹം. രാജാവ് യുധിഷ്ഠിരൻ പ്രാഹ ആരംഭിച്ചു, തേഷാം ച അവരാലും ശ്രവിക്കപ്പെട്ടു. അപ്പൊ വിതുരര് പറയണ കാര്യങ്ങൾ അപ്പോഴത്തെ രാജാവ് ആരായിരുന്നു? യുധിഷ്ഠിരൻ. ഇവിടുന്ന് പറഞ്ഞയച്ച രാജാവ് ആരായിരുന്നു? ധൃതരാഷ്ട്രം ദുര്യോധനൊക്കെ ആയിരുന്നു അല്ലെ, ദുര്യോധനാദികള്. അവര് പറഞ്ഞയച്ചു. ഇപ്പൊ വന്നപ്പോള് യുധിഷ്ഠിരൻ രാജാവാകണമെന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ യുധിഷ്ഠിരൻ രാജാവായി വന്നു. വിഭവസമൃദ്ധമായ ഭോജനം, മതിയായ വിശ്രമം, സുഖമായ ആസനസ്ഥനായ വിതുരരോട് വിവർത്തനം. വിഭവസമൃദ്ധമായ ഭോജനത്തിനും മതിയായ വിശ്രമത്തിനും ശേഷം സുഖമായ ആസനസ്ഥനായ വിതുരരോട് രാജാവ് സംസാരിക്കാൻ തുടങ്ങുകയും അവിടെ സന്നിഹിതരായ മറ്റുള്ളവർ അത് സശ്രദ്ധം കേൾക്കുകയും ചെയ്തു. അവിടെ ഇരുന്നിരുന്നവരൊക്കെ ഇപ്പൊ ഈ ചർച്ചയിൽ പങ്കെടുത്തു. ഭാവാർത്ഥം ഉണ്ടല്ലോ. ഭാവാർത്ഥം. സ്വകുടുംബാംഗങ്ങളുടെ കാര്യത്തിൽ പോലും യഥോചിതമായ സ്വീകരണ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ രാജാവ് യുധിഷ്ഠിരൻ സമർത്ഥനായിരുന്നു. വേറെ വല്ലവരാണെന്നുണ്ടെ പറയും, ഓ കുറെ നാളായി തെണ്ടിത്തിരിഞ്ഞപ്പോ വീണ്ടും ഇങ്ങോട്ട് വന്നു എന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷെ മൂപ്പര് യുധിഷ്ഠിരൻ എന്താ പറഞ്ഞത്? വീട്ടുകാരെ പോലും അത്രയും അധികം ബഹുമാനം കൊടുത്തുകൊണ്ടാണ് യുധിഷ്ഠിരൻ സ്വീകരിച്ചത്.
പ്രണാമങ്ങൾ കൈമാറിയും പരസ്പരം ആശ്ലേഷിച്ചും കുടുംബാംഗങ്ങൾ വിതുരരെ ഉചിതമാവണ്ണം സ്വീകരിച്ചു. അവര് ശരിക്കും ഒരു കുടുംബാംഗം കുറെ നാള് കൂടി വരുന്ന അതേ മട്ടില് സ്വീകരിച്ചു. അനന്തരം സ്നാനത്തിനും വിഭവസമൃദ്ധമായ ഭോജനത്തിനും ഒരുക്കിയ ശേഷം അദ്ദേഹത്തിന് മതിയാവോളം വിശ്രമവും നൽകി. പല സ്ഥലത്തും അലഞ്ഞു തിരിഞ്ഞ് വന്നതാണ്. അപ്പം മതിയാവോളം വിശ്രമം നൽകി. വിശ്രമത്തിന് ശേഷം അദ്ദേഹത്തിന് സുഗതമായ ഇരിപ്പിടം നൽകിയിട്ട് കുടുംബത്തിലും അല്ലാതെയും നടന്നതിനെല്ലാം കുറിച്ച് രാജാവ് സംസാരിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ട സ്നേഹിതനെ ആയാലും ശത്രുവിനെ ആയാലും സ്വീകരിക്കേണ്ട യുക്തമായ രീതിയാണിത്. ഭാരതത്തിന്റെ സദാചാരം അനുസരിച്ച് സ്വഭവനത്തിൽ സ്വീകരിക്കപ്പെടുന്ന ശത്രുവാണെങ്കിൽ പോലും അയാൾക്ക് ഭീകരമായ സാഹചര്യം ഉണ്ടാക്കാത്ത വിധം അത്രത്തോളം നല്ല രീതിയിൽ സ്വീകരിക്കണം. ഒരു ശത്രു അവന്റെ പ്രതിയോഗിയെ എപ്പോഴും ഭയപ്പെടുന്നു. എന്നാൽ ഭവനത്തിൽ എതിരാളിയാൽ സ്വീകരിക്കപ്പെടുമ്പോൾ അപ്രകാരമായിരിക്കരുത്. നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ശത്രുവിനെ വളരെ ഉചിതമായ നിലയിൽ സ്വീകരിക്കണം. ഇതിന്റെ അർത്ഥം ഭവനത്തിൽ അതിഥിയായി എത്തുന്ന വ്യക്തിയെ ബന്ധുവായി കരുതി പെരുമാറണം എന്നാണ്. അങ്ങനെയുള്ളപ്പോൾ എല്ലാ കുടുംബാംഗങ്ങളുടെയും അഭ്യുദയകാംക്ഷിയായ വിതുരരെ പോലെയുള്ള കുടുംബാംഗത്തിന്റെ കാര്യം പിന്നെ പറയാനില്ലല്ലോ. അപ്രകാരം എല്ലാ കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ സംസാരിക്കുവാൻ തുടങ്ങി. ശ്ലോകം 8 നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. निताय गौर प्रमानंदे. हरि